ഹായ്, എല്ലാവർക്കും നമസ്കാരം. മനുക്കുട്ടൻസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ എല്ലായിടത്തും പനിയും ചുമയും ജലദോഷവും എല്ലാം ആയിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ആകപ്പാടെ ഒരു സുഖമില്ലാത്തൊരവസ്ഥയാവും. ഇപ്പോൾ മഞ്ഞുകാലമല്ലേ, മഞ്ഞുകാലം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ മഞ്ഞുകാലത്തിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക ഒരു കഷായമായിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാതെ നമ്മുടെ അമ്മൂമ്മമാരെല്ലാവരും പണ്ട് തൊട്ടേ ഇത് ഇങ്ങനൊരു കഷായം നിലവിലുണ്ട്. ഇപ്പോൾ പക്ഷേ ഇപ്പോഴത്തെ തലമുറയിലുള്ള ചിലർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യണു. അതെന്താണെന്ന് വെച്ചാൽ ചുക്ക് കഷായം, അതാണ് അതിൻ്റെ പേര്. ഈ ചുക്ക് കഷായം ചുക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ വയറിന് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും അത് മാറും. എന്തെങ്കിലും ദഹിക്കാണ്ട് എന്തെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ, വയറുവേദനയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചുക്ക് ചതച്ചതും കുറച്ചൊരു കൽക്കണ്ടം കൂടെ കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ ചുക്കിനെ സംബന്ധിച്ച് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ ചുക്കിനെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ചുക്ക് കഷായം നമുക്ക് ജലദോഷം ഉള്ളപ്പോഴും പനി ഉള്ളപ്പോഴും ചുമ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചുക്ക് കഷായം നമുക്ക് കഴിക്കാം. ഇപ്പം അഥവാ ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇങ്ങനൊരു കഷായം വെച്ച് നിങ്ങൾ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റെസിസ്റ്റൻസ് പവർ കൂടും നമ്മുടെ ശരീരത്തിന്. അങ്ങനെ എൻ്റെ അമ്മൂമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നല്ല കാര്യമാണ്. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇത് കഴിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ അന്നൊന്നും എനിക്ക് ഈ പറഞ്ഞ പോലെ പനിയോ ജലദോഷം അങ്ങനെയൊക്കെ വരുന്നത് വളരെയധികം കുറവായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇതൊന്നും ചെയ്യാനായിട്ട് ആർക്കും വലിയ സമയമില്ല, ഒന്നാമത്, ശരിയല്ലേ? അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ അമ്മൂമ്മമാർ പകർന്നു തന്ന കാര്യങ്ങൾ അത് നമ്മൾ തുടർന്നു കൊണ്ട് പോകാൻ ശ്രമിക്കുക. ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ് ചുക്ക് കഷായം. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കഷായം ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ഈ നമ്മൾ കഷായം ഉണ്ടാക്കി വരുമ്പോൾ ഈ ഒരു ഗ്ലാസ് എന്നുള്ളത് ഹാഫ് ഗ്ലാസ് ആവണം. അത്രയും നേരം നമ്മളത് തിളപ്പിക്കണം, മനസ്സിലായോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ വേണ്ടത് മൂന്ന് തണ്ട് തുളസിയുടെ ഇല. ഞാനത് കഴുകി വച്ചിരിക്കുകയാണത്, നന്നായി കഴുകിയെടുക്കുക. പിന്നെ ഇത് വന്നിട്ട് പനിക്കൂർക്ക എന്ന് പറയും, ചില സ്ഥലത്ത് കർപ്പൂരവള്ളി എന്ന് പറയും. നല്ല മണമാണ് ഇതിന്, ഈ ഇലയ്ക്ക്. മൂന്ന് ഇതൾ എടുത്തിട്ടുണ്ട് ഞാൻ. എല്ലാ വീട്ടിലും ഉണ്ടാവും. പെട്ടെന്ന് വളരുന്ന ഒരു പ്ലാന്റാണിത്, ഒരു ചെടിയാണിത്, പെട്ടെന്ന് വളരുത്. പിന്നെ വേണ്ടത് ഒരു കൽക്കണ്ടം. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ എരിവും കയ്പൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കഴിക്കാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ കൽക്കണ്ടം ചേർക്കുക. പഞ്ചസാര ചേർക്കരുത് നിങ്ങൾ. പഞ്ചസാര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഫം വർദ്ധിപ്പിക്കുകയുള്ളൂ. അതിന് പകരം കൽക്കണ്ടം ചേർക്കുക. ഓക്കെ. പിന്നെ വേണ്ടത് ഈ ചെറിയൊരു ടേബിൾ സ്പൂണിൽ ഒരു ഹാഫ് ജീരകം. പിന്നെ ഇങ്ങനെയുള്ളൊരു സ്പൂണിൽ ഒരു ഹാഫ് പെപ്പർ, കുരുമുളക്. പിന്നെ വേണ്ടത് ഇത് വന്നിട്ട് ഞാൻ മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, അതായത് മല്ലി പൊടിച്ചത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ മല്ലി അങ്ങനെ മുഴുവനായിട്ടുണ്ടെങ്കിൽ അതൊരു 8 എണ്ണം എടുത്തോളൂ. അതാണ് കുറച്ചും കൂടെ നല്ലത്. മല്ലി മുഴുവനായിട്ടുണ്ടെങ്കിൽ അത് എടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ല. അതിൻ്റെ പേരിൽ ഞാൻ മല്ലിപ്പൊടി, അതായത് മല്ലി വാങ്ങിച്ച എൻ്റെ അമ്മ പൊടിച്ചു തന്നിരിക്കുന്നതാണത്, മല്ലിപ്പൊടി, അതെടുക്കുക. പിന്നെ വേണ്ടത് ചുക്ക്, അതായത് ഇത് നല്ലോണം ഉണങ്ങിയ ചുക്കാണ്. ഇതൊക്കെ കടയിൽ വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. ചുക്ക് ഇത്ര വേണ്ട, ഒരു ഗ്ലാസ് വെള്ളത്തിന് ഇത്ര മതിയോ? അതായത് ഈ ചുക്കിൻ്റെ ഏകദേശം കണ്ടില്ലേ, ഈ വലുപ്പം മതിയോ ഒരു ഗ്ലാസ്? ഓക്കെ, ഇത്ര ചുക്ക്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കുന്നതിനേക്കാളും മുന്നേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീരകവും കുരുമുളകും ഈ മല്ലിപ്പൊടിയും ഈ ചെറിയൊരു കഷ്ണം ചുക്കും എടുത്തിട്ട് നന്നായിട്ട് പൊടിക്കുക. പൊടിച്ചിട്ട് വേണം നമുക്ക് ഈ കഷായം തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതാദ്യം മിക്സിയിൽ പൊടിച്ചെടുക്കുക. ഓക്കെ, നമുക്കിത് ആദ്യം പൊടിച്ചെടുക്കാം. അപ്പം നമുക്കിത് പൊടിച്ചെടുക്കാം. ആദ്യം ചുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നു. പിന്നെ അതിന് ശേഷം ജീരകം,
ഓക്കെ. പിന്നെ ഇതാ കുരുമുളക്, പിന്നെ ഇതാ ഈ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്യുക. മല്ലിയാണെങ്കിൽ മല്ലി അങ്ങനെ മുഴുവനായിട്ടുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക. ഇത് നമ്മൾ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. പൊടിച്ചെടുത്തിട്ട് വേണം നമുക്ക് കഷായം തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കാം. ഇപ്പം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഷായം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അടുപ്പിൽ പാത്രം വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, തീ കത്തിച്ചിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിക്കുക. വെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന 3 തണ്ട് തുളസിയുടെ ഇല അതിടുന്നു. പിന്നെ അതിന് ശേഷം 3 പനിക്കൂർക്കയുടെ ഇല, കർപ്പൂരവള്ളി എന്ന് പറഞ്ഞല്ലോ, അതിടുന്നു. പിന്നെ ഇടേണ്ടത് നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്ന കുരുമുളകും പിന്നെ ജീരകവും മല്ലിയും അതുപോലെ തന്നെ ചുക്കും കൂടെ പൊടിച്ചു വച്ചിരിക്കുന്ന ആ പൗഡർ അത് ചേർക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഈ കൽക്കണ്ട് ഇടണം. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കണം. 1 ഗ്ലാസ് വെള്ളം 1/2 ഗ്ലാസ് വരെ ആവുന്ന വരയ്ക്കും തിളയ്ക്കുക. ഒരു 2-3 മിനിറ്റ് അങ്ങനെ കിടന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് അത് പകർത്താവുന്നതാണ്. ഓക്കെ, ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാ അങ്ങനെ ഹാഫ് ആക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതിൻ്റെ ഈ സത്ത് മുഴുവനും അതിൻ്റെ എല്ലാ ക്വാളിറ്റി അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോഴാണ് ആ കഷായം എന്ന ആ പേരിന് അർത്ഥം വരുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതായത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അത് നന്നായിട്ടൊരു 3 മിനിറ്റ് നേരം നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇത് 1 ഗ്ലാസ് വെള്ളത്തിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. നിങ്ങൾക്കിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ അളവ് നിങ്ങൾക്ക് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഗ്ലാസ് വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാം. കുറച്ച് വലിയ പാത്രത്തിൽ നിങ്ങൾക്ക് ഇതുപോലെ കഷായം ഉണ്ടാക്കി ഒരു ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഇത് കഴിക്കാം. നല്ലതാണിത്. ഇത് തിളച്ച് വരുന്നുണ്ട്. ഒരു 3 മിനിറ്റ് അവിടെ നിന്ന് തിളയ്ക്കട്ടെ. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 3 മിനിറ്റായി. അപ്പോൾ നമുക്ക് ഇതിനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തു. ഒരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ചിരിക്കട്ടെ. അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഫിൽറ്റർ ഉപയോഗിച്ചിട്ട് ഇത് അരിച്ചെടുത്തിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ തിളപ്പിച്ചിട്ട് 2 മിനിറ്റ് ഞാൻ നേരം അടച്ചു വെച്ചു. ഇനി നമുക്കിത് ഫിൽറ്റർ ഉപയോഗിച്ചിട്ട് അരിച്ച് ഇതിലേക്ക് പകർത്താം. കണ്ടില്ലേ? ഇതുപോലെ നമ്മൾ പകർത്തിയെടുക്കുക. ഓക്കെ, ഇപ്പോൾ നോക്കൂ. കണ്ടില്ലേ? ഇപ്പോൾ 1 ഗ്ലാസ് വെള്ളം ഇപ്പോൾ 1/2 ഗ്ലാസ് ആയിട്ട് നമ്മൾ ബോയിൽ ചെയ്തെടുത്തു. ഇങ്ങനെയാണ് ചുക്ക് കഷായം തയ്യാറാക്കുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? ഇത് നമുക്ക് ഒരു നേരം നമുക്ക് കുടിക്കാനുള്ള ചുക്ക് കഷായമാണ്. ഇപ്പം നമുക്ക് പനിയോ ജലദോഷമോ ചുമയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ കുറച്ചധികം നമ്മൾ ഇത് തയ്യാറാക്കിയിട്ട് ഫ്ലാസ്കിൽ ഒഴിച്ചു വയ്ക്കുക. നിങ്ങൾ ഒരു 4 മണിക്കൂർ ഇടവിട്ടിട്ട് ഇത് കുടിക്കുക ഇതുപോലെ. മനസ്സിലായോ? ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉറക്കം കിട്ടും. അതാണ് മെയിനായിട്ട്, നല്ല ഉറക്കം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഹെൽത്തിനൊരു ഉഷാറൊക്കെ കിട്ടും നമുക്ക്. അതായത് പനിയൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ആകെ ടയേർഡായിരിക്കുമല്ലോ. ഇത് കുടിച്ചാൽ വളരെയധികം നല്ലതാണ് നമുക്ക്. നിങ്ങളിത് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഒരു അസുഖം ഇല്ലാത്ത സമയത്തും കൂടെ ആഴ്ചയിൽ 1 പ്രാവശ്യമെങ്കിലും നിങ്ങളിത് കുടിക്കാൻ ശ്രദ്ധിക്കുക. കുട്ടികൾക്കായാലും റെസിസ്റ്റൻസ് പവർ കൂടാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങൾ കുട്ടികൾക്ക് ആഴ്ചയിൽ 1 ദിവസമെങ്കിലും ഇത് തയ്യാറാക്കി കൊടുക്കുക. വളരെയധികം നല്ല ഒരു നാട്ടുമരുന്നെന്ന് പറയാതെ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിന് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുക.
പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനിയും ഇതുപോലുള്ളൊരു ടിപ്സും അല്ലെങ്കിൽ ഒരു വിഭവമായിട്ട് ഞാൻ ഇനിയും നിങ്ങളെ കാണാൻ വരുന്നതായിരിക്കും. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.